അസ്സലാമു അലൈക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്, അതുപോലെ അതിൻ്റെ എങ്ങനെയാണ് ഇത് നീറ്റായിട്ടും ക്ലീനായിട്ടും നമുക്ക് ഫ്രിഡ്ജ് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുക എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ്. നമ്മൾ വീട്ടിലൊക്കെ ഫുഡ് കൊണ്ടുവന്നത്, കേക്ക് കൊണ്ടുവന്നത്, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് കൊണ്ടുവന്നത് ഇതുപോലുള്ള കുറേ കണ്ടെയ്നറുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ അത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഞാനതുകൊണ്ട് നമ്മളെ ഫ്രിഡ്ജ് ഒന്ന് ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് ഓർഗനൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഫ്രിഡ്ജ് നമ്മൾ നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടൊക്കെ ഇരിക്കാൻ ഇതുപോലുള്ള കണ്ടെയ്നർ ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്തതെന്നുള്ളത് കാണിക്കാം. അതിനു മുന്നേ ഞാൻ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കൂടുതലായിട്ടുള്ള കച്ചറകളൊന്നുമില്ല. കച്ചറകളില്ലാത്തതിൻ്റെ കാരണം തന്നെ ഇതുപോലുള്ള കണ്ടെയ്നറുകളിൽ ഞാനിങ്ങനെ വെക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ആദ്യമൊക്കെ നല്ലോണം എപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലായിരുന്നു പണി. ഇപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള കണ്ടെയ്നറുകൾ വെക്കുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം ആ ഒരു കണ്ടെയ്നർ സേഫായിട്ടും ക്ലീനായിട്ടും ഇരുന്നോളും. അപ്പോൾ അധികം നമുക്ക് ഫ്രിഡ്ജ് കച്ചറാവൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രീസറാണ് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കാം. അപ്പം ഇത് നമ്മുടെ ക്രീം ചീസാണ്. ഇത് ഞാൻ ഫ്രീസറിൽ തന്നെയാണ് വെക്കാറുള്ളത്. 2 ഐറ്റം ചീസാണത്. പിന്നെ ഉള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ ഞാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ മീനുണ്ടല്ലോ, മീൻ ഞാൻ മസാല തേച്ചിട്ട് ഇതുപോലുള്ള കണ്ടെയ്നറിലാക്കി വെക്കാറാണ് പതിവ്. ഓരോ ദിവസത്തേക്കുള്ളത് അങ്ങനെ 4-5 പീസാക്കിയിട്ട് ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കും. അടുത്തൊരു കണ്ടെയ്നറിൽ ഞാൻ നമ്മുടെ ടെൻഡർ കോക്കനറ്റിൻ്റെ പൾപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ട് ബാക്കി വന്നത് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ വേറൊരു ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലേക്ക് ടിഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വെക്കുന്നത് എൻ്റെ ഹെന്നാക്കോണാണ്. ഞാൻ ഓർഗാനിക് ഹെന്നാക്കോൺ വീട്ടിലുണ്ടാക്കാറുണ്ട്. എനിക്ക് യൂസ് ചെയ്യാനാട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിൽ ബാക്കി വന്നത് 3 ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ സ്റ്റോർ ചെയ്യാറ്, ഫ്രീസറിൽ തന്നെ അത് സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഞാനത് നല്ല സേഫായിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്തത് ഇതുപോലൊരു കണ്ടെയ്നർ എടുത്തിട്ട് ഞാനിതാ നമ്മുടെ മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അതും ഞാൻ കട്ട് ചെയ്തതാണ്, എടുത്ത ബാക്കിയാണ്. ബാക്കി ഇതുപോലെ കവറിലാക്കിയിട്ട് തന്നെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എൻ്റെ ഫ്രീസറിലുള്ള ബാക്കി സാധനങ്ങൾ ഇത് കുനാഫ ഡോ ആണ്. ഇതുപോലുള്ള 2 ഉണ്ടായിരുന്നു. അതിൽ ബാക്കി വന്നത് ഞാൻ വേറൊരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബട്ടറാണ്. പിന്നെ ഞാൻ എടുത്തു വെച്ച മീനും അതുപോലെ കോക്കനറ്റ്, ഹെന്നാക്കോണ്, മൊസറല്ല, പിന്നെ കുറച്ച് തേങ്ങ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫ്രീസറിലുള്ള സാധനങ്ങൾ. ഇങ്ങനെയാണ് ഞാൻ ഫ്രീസർ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയുള്ളത് ഫ്രിഡ്ജിൻ്റെ താഴെയാണ്. അത് ഞാൻ എങ്ങനെയാണ് എന്തൊക്കെയാണ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുള്ളതെന്നും കൂടെ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പീനട്ട് ഉണ്ടായിരുന്നു. ബാക്കി വന്ന കുറച്ച് പീനട്ടാണ്. അതുപോലെ കുറച്ച് നമ്മുടെ ബദാം ഉണ്ടായിരുന്നു, ആൽമണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് പിസ്ത. ഇതൊക്കെ ഞാൻ എന്തെങ്കിലും നമുക്ക് ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ അത് ഞാനൊരു കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു കണ്ടെയ്നറിലാക്കി വെക്കുന്നത് നമ്മുടെ കാഷ്യൂ അതുപോലെ കിസ്മിസുമാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ എന്നും യൂസ് ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് പുറത്ത് വെച്ച് ഇനി കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്. അതുപോലെ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഞാൻ കുറച്ച് പുറത്ത് വെക്കും. കൂടുതലുള്ളത് ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇത് ഫിഗാണ്. അപ്പോൾ ഫിഗ് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കും. പുറത്ത് വെച്ചാൽ പുറത്ത് വെച്ചാൽ നമുക്ക് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് പുറത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാറ്. ഇതുപോലുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. ആദ്യമൊക്കെ എല്ലാം കൂടി ഒരു കവറിലാക്കി അങ്ങനെ വെക്കാറാണ്. ഇപ്പം ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ പിന്നെ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. പിന്നെ ഇതുപോലുള്ള ചോക്ലേറ്റ്സൊക്കെ ഉണ്ടാവാറുണ്ട്. മുൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൂടുതലായിട്ട് കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കും. പിന്നെ ഉള്ളത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഓരോ കണ്ടെയ്നറിലാക്കിയിട്ടാണ് ഞാൻ വെക്കാറുള്ളത്.
പിന്നെ ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പില വെക്കുമ്പോൾ ഞാൻ ആദ്യം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ആ ബോട്ടിലിൽ ആദ്യം ഞാൻ ഒരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മുടെ കറിവേപ്പില ഇതുപോലുള്ള മറ്റേ നമ്മൾ ആദ്യം വെച്ച് കണ്ടെയ്നറിൽ വെക്കരുത്, പെട്ടെന്ന് വാടിപ്പോവും. ഞാനൊന്ന് പരീക്ഷിച്ചിരുന്നു, പക്ഷേ പെട്ടെന്ന് വാടിപ്പോകുന്നുണ്ട്. ഇങ്ങനെ നല്ല നമ്മുടെ ടൈറ്റായിട്ടുള്ള നമ്മളെ ബോട്ടിലെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് കറിവേപ്പില നിൽക്കും. അപ്പോൾ ഞാൻ ആദ്യം അതുപോലുള്ള കണ്ടെയ്നറിലൊന്ന് വെച്ച് നോക്കി, പക്ഷേ അത് പിന്നെ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നുണ്ട്. എയർ ടൈറ്റ് അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വാടിപ്പോകുന്നുണ്ട്. ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വെക്കാൻ നോക്കി. കുറേ പേര് ഇങ്ങനെ തന്നെ ആവും വെക്കാറുള്ളത്. കുറേ പേര് വെള്ളത്തിലൊക്കെ തണ്ട് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മല്ലിയിലയും പുതിനയിലയും മല്ലിയിലയും ഞാനിതുപോലെ കണ്ടെയ്നറിൽ കവറൊക്കെ ഒഴിവാക്കി വെച്ചപ്പോൾ പെട്ടെന്ന് വാടിപ്പോയി. കവറോടെ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കുറേ ദിവസം ഇരിക്കും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും അങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വെക്കാറുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് വെക്കാറുള്ളത്. പിന്നെ ഇതാ വീണ്ടും പച്ചക്കറികൾ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കുറേ ഹെൽപ്പാണ് നമുക്കിങ്ങനെ ഒരു കണ്ടെയ്നർ ഉണ്ടാകുമ്പോൾ. നല്ല യൂസ്ഫുള്ളാണ്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടും ഇരിക്കും. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടും നമ്മുടെ ഫ്രിഡ്ജും നീറ്റായിട്ട് തന്നെ ഇരിക്കും. നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഈ പച്ചക്കറികളൊക്കെ നമ്മൾ ഒരു ദിവസം 2 ദിവസമൊക്കെ എടുത്താൽ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കണ്ടെയ്നറിൽ വെക്കുന്നതുകൊണ്ട് വലിയൊരു ഇതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ തന്നെയാണിത്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത് ഡേറ്റ്സ് ആണ്. കുറേ ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് എടുത്തൊരു കണ്ടെയ്നറിലാക്കിയിട്ട് പുറത്ത് വെക്കുന്നുണ്ട്. ബാക്കി വരുന്നത് ഞാൻ ഇതുപോലെ എടുത്തിട്ട് ടാപ്പ് ചെയ്തിട്ട് ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതും ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത് കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കവറിൽ കെട്ടി വെച്ചാൽ ഭയങ്കര സ്മെല്ലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവർ തന്നെയാണ് കെട്ടുന്നത്. കവറിൽ വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. ഇതെല്ലാം ഞാൻ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്തതെന്നുള്ളത് കാണിക്കാം. അപ്പം ഫസ്റ്റ് റോയിൽ ഞാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. കാഷ്യൂ, പിസ്ത, ബദാം, സ്വീറ്റ്സ്, അതുപോലെ ഫിഗ്, അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെയാണ് ഞാൻ ഫസ്റ്റ് റോയിലായിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ കേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കേക്ക് കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് കേക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റോർ ചെയ്യുന്നതാണ് ആ കണ്ടെയ്നറുകളൊക്കെ. ഇനി ബാക്കി എല്ലാ വെജിറ്റബിൾസും ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വെച്ച് കൊടുക്കുന്നത് ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മുടെ മസാലപ്പൊടികളാണ്. ബിരിയാണി മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി, അങ്ങനെയുള്ള കുറച്ച് പൊടി ഐറ്റംസാണ്. അത് നമ്മളെന്നും യൂസ് ചെയ്യാത്ത പൊടികളാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഈ പൊടികളൊന്നും ഞാൻ ഡെയിലി യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെയാണല്ലോ. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ എപ്പോഴും പുറത്ത് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോവും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇത് എൻ്റെ അടുത്തുള്ള ഒരു അലുമിനിയത്തിൻ്റെ അടപ്പുള്ളൊരു പാത്രമാണ്. ഇതിൽ ഞാൻ ദോശമാവാണ് കേട്ടോ വെക്കാറുള്ളത്. നമ്മൾ അരച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ടോ ഉള്ളതൊക്കെ ഞാനിതിൽ നമ്മൾ കവറിലാവുമല്ലോ കൊണ്ടുവരിക. അപ്പോൾ ഞാൻ അതിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. ഇനി ഏറ്റവും താഴെയായിട്ട് ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് വെക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലുള്ള നമുക്ക് ബ്രോസ്റ്റ് കൊണ്ടുവരുന്ന ഒരു കണ്ടെയ്നറാണ് കേട്ടോ അതൊരു പേപ്പർ കണ്ടെയ്നറാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെക്കാറുള്ളത്. ഇനി കൂടുതൽ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള തുണിസഞ്ചി ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ കെട്ടി വെക്കാറാണ്. ഈ ഒരു സഞ്ചി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. നാട്ടിൽ നിന്ന് എന്തൊക്കെയോ പാർസൽ വന്നപ്പോൾ അതിൽ പെട്ടതാണ്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. പച്ചക്കറി കൂടുതലുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആ ഒരു പിന്നെ ഇതുപോലുള്ള സഞ്ചി എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്ത് വെക്കാറുള്ളത്. കൂടുതലുള്ള പച്ചക്കറികൾ മാത്രം കേട്ടോ. കുറച്ചുള്ളത് ഞാനിതുപോലെ നമ്മുടെ ആ കണ്ടെയ്നറിലാക്കി വെക്കും. കൂടുതലുണ്ടെങ്കിൽ ഞാനിതുപോലെ സഞ്ചിയിലാക്കിയിട്ട് കെട്ടി വെക്കാറാണ്. ഇനി ബാക്കി വരുന്ന പച്ചക്കറികളൊക്കെ ഞാൻ അടുത്ത ഒരു കണ്ടെയ്നറിലാക്കിയിട്ട്, പേപ്പർ കണ്ടെയ്നറാണ്, അപ്പോൾ അതിലാക്കിയിട്ട് ഇങ്ങനെ വെക്കാറാണ്.
ഇപ്പോൾ നമ്മൾ ആ സഞ്ചിയിൽ കെട്ടി വെച്ചതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടും അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പച്ചക്കറികളും കൂടെ ഞാൻ ഫുള്ളായിട്ട് ആ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഡോറിൽ വെച്ചിട്ടുള്ളത് ഇതുപോലൊരു കണ്ടെയ്നറിൽ നമ്മുടെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഈസ്റ്റ്, അതുപോലെ നമ്മുടെ വാനില എസൻസ്, ഫുഡ് കളേഴ്സ് ഇതൊക്കെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ടെയ്നറിലാവുമ്പോൾ കളേഴ്സും നമ്മുടെ എസൻസൊക്കെ താഴെ പോയാലും കുഴപ്പമുണ്ടാവില്ല. നമ്മുടെ കണ്ടെയ്നറിൽ തന്നെ ആവുള്ളൂ, ഫ്രിഡ്ജിലൊന്നും കച്ചറയൊന്നും ആവില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഒരു കണ്ടെയ്നറും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നും ബാക്കി വരുന്ന ഒരു ചെറിയ പീസൊക്കെ നമുക്ക് ബാക്കി വരാറുണ്ട്. പച്ചക്കറികളും എന്താണെങ്കിലും ചെറിയൊരു പീസെങ്കിലും ബാക്കി വരും. അപ്പോൾ ഞാനത് ഒരു കണ്ടെയ്നർ അതിനകത്ത് വെച്ചതാണ് ഡോറിൽ തന്നെ. അപ്പോൾ അത് നമുക്ക് പിന്നെ പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വെച്ചതാണ്. ഇനി ഫ്രിഡ്ജിൻ്റെ സെക്കൻഡ് റോയിൽ ഞാൻ വെച്ചിട്ടുള്ളത് മിൽക്ക് പൗഡർ, കൊക്കോ പൗഡർ, കസ്റ്റാർഡ് പൗഡർ, പിന്നെ കുറച്ച് സ്പ്രിങ്കിൾസ് ഉണ്ടായിരുന്നു, പിന്നെ ജാമ്, തൈര്, പാല്, വെള്ളം, ഇതൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ തേർഡ് റോയിൽ ഞാൻ വെച്ചിട്ടുള്ളത് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ നിരയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നമ്മുടെ ലീക്കാവുന്ന ഐറ്റംസ്, അതായത് ഉപ്പിലിട്ടത്, നമ്മളെ സോസുകളൊക്കെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മുന്തിരി ഉപ്പിലിട്ടതും അതുപോലെ ഒലീവ് ഉപ്പിലിട്ടതും കേട്ടോ. അത് പച്ചമുന്തിരിയാണ്. അപ്പോൾ നല്ല പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഉപ്പിലിട്ട് വെച്ചത് നല്ല ടേസ്റ്റ് ആട്ടോ അങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ. ഇതുപോലെ ഗ്രീൻ ആപ്പിൾ, റെഡ് ആപ്പിൾ, പേരക്ക, ഇതൊക്കെ ഞാൻ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. ചിലപ്പോൾ കൊണ്ടുവരുമ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, മധുരം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് ഉപ്പിലിടും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് ഉപ്പിലിട്ടത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടെയ്നർ വെക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഉപകാരമാണ്. ഇതിങ്ങനെ നമ്മളെപ്പോഴും എടുത്താലും അത് ലീക്ക് ഉണ്ടാവും. അപ്പോൾ ആ ലീക്ക് ആവുകയാണെങ്കിൽ ആ കണ്ടെയ്നർ മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് കഴുകി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഉപകാരമാണ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഐഡിയകളൊക്കെ. അപ്പോൾ നിങ്ങളും പലരും പല രീതിയിലാവും ചെയ്യുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോസ് എടുത്തത്. പലരും പല രീതിയിലാവും ഫ്രിഡ്ജൊക്കെ ഓർഗനൈസ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ രീതിയിലാണ് ഇപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനുള്ള പലതരത്തിലുള്ള ബോക്സുകളൊക്കെ അവൈലബിൾ ആണ്. ഷോപ്പിലൊക്കെ പോയാൽ നല്ല കിടിലൻ ബോക്സസൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് കുറേ കണ്ടെയ്നർ ഉണ്ടായപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാനും ഈ കണ്ടെയ്നറൊക്കെ ഒഴിവാക്കാറാണ്. കുറേ ഇങ്ങനെ കണ്ടെയ്നർ വരുമ്പോൾ ഞാനും ഒഴിവാക്കാറാണ്. പിന്നെ എനിക്കിങ്ങനെ തോന്നി, ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി കവറിൽ കൊണ്ടുവരുന്നതും ഇങ്ങനെ വെച്ചാൽ എന്താ നല്ല വൃത്തിയിൽ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടെയ്നറൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ഫ്രഷ് ആയിട്ടും നീറ്റായിട്ടും ഫ്രിഡ്ജ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ എല്ലാ കണ്ടെയ്നറും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലുള്ള കണ്ടെയ്നറുകളൊക്കെ എടുത്ത് വെക്കുക, ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുക. ചിലരൊക്കെ ബോക്സസൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വാങ്ങാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇതൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുള്ളവരോടല്ല, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. എന്നും പറയാറുള്ളത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക, അതിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.